തുടങ്ങാല്ലേ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദയ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് 3 അധ്യായങ്ങള് ഭക്തിരസാമൃത സിന്ധുവില് നമ്മൾ കണ്ടു. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുത സേവനം തന്നെയാണ് എന്ന് നമ്മള് വീണ്ടും വീണ്ടും നമ്മളെ മനസ്സിലാക്കി തന്നു അല്ലേ? ഭക്തിയുത സേവനം എന്തുകൊണ്ടാണ് ഇത്ര അപൂർവം, ഇത്ര റെയറായിട്ട് ഉള്ളത്? കാരണം അങ്ങനെ ആ ഭക്തിയുത സേവനം കൊണ്ട് ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ്. അതിനാലെ തന്നെയാണ് ആ ഭക്തിയുത സേവനം റെയറായിട്ടേ കിട്ടുള്ളൂ എന്ന് പറയണത്. ഹരേ കൃഷ്ണ. അപ്പോ പിന്നെ പഠിച്ചു നമ്മൾ 3-ാം അധ്യായത്തിൽ കണ്ടു ഈ ഭുക്തി മുക്തി ഇതിലൊന്നിലും ഭക്തന് താല്പര്യം ഉണ്ടാവില്ല അല്ലെ? ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സവും അതൊക്കെ തന്നെയാണ്. ഭുക്തി മുക്തി സിദ്ധി ഇതൊക്കെ ആഗ്രഹിച്ചു എന്നുണ്ടെങ്കിൽ ഭക്തിയിൽ നമ്മൾ മുന്നേറില്ല എന്നാണ്. ഇപ്പോ ശ്രീല രൂപ ഗോസ്വാമി ഈ ഭുക്തി മുക്തിനെ എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കണത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ദുർമന്ത്രവാദി ദുർഭൂതങ്ങളുടെ ഒക്കെ ആവേശത്തിന് സമമാണ് ഈ ഭുക്തിയും മുക്തിയും എന്നാണ് രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഭക്തിയുടെ ഒരു തുടക്കം, ആരംഭം എവിടുന്നാ ഉണ്ടാവുക? ഒരു വൈഷ്ണവന്റെ സമ്പർക്കത്താലാണ് അല്ലേ? അപ്പൊ നമുക്കും അങ്ങനെ പലരുടെയും ഭക്തിക്കൊരു ആരംഭം കുറിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ഒരു ഭഗവത്ഗീത വാങ്ങി നൽകുക, അതല്ലെങ്കിൽ ഈ ഭഗവത്ഗീതയുടെ നമ്മുടെ ടെമ്പിളിന്റെ കീഴിലുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറയാം അല്ലേ? അതൊക്കെ ഒരു തുടക്കമാണ് ആ ഭക്തിയുടെ. അങ്ങനെ അവിടുന്ന് അവര് പിടിച്ചു കയറി പോയിക്കോളും. അപ്പോഴോ നമുക്കും അതിന്റെ പുണ്യാണ് അല്ലേ? ഒരാളെ, ഒരു പതിതാത്മാവിനെ ഭഗവതോന്മുഖമാക്കാൻ കുറച്ചെങ്കിലും ഒരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ അല്ലേ? ഇപ്പോ ജ്ഞാനം വേണം, വിശ്വാസം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഭക്തിയിൽ മുന്നോട്ട് പോവാൻ സാധിക്കുള്ളൂ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് ഏറ്റവും വലിയ ജ്ഞാനം? നമ്മൾ പഠിച്ചു നമ്മൾ ആരാണ്, അതുപോലെ ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനുമായുള്ള ബന്ധം എന്താണ്, ഭൗതിക പ്രകൃതിയുമായുള്ള ഇവയുടെ ബന്ധം എന്താണ്, മതി. ഇത്രയും പഠിച്ചാൽ മതി, ജ്ഞാനമായി. അതുപോലെ വിശ്വാസം, ശ്രദ്ധ എന്ന് പറയും അല്ലേ സംസ്കൃതത്തില്. എന്തിനോടാണ് നമുക്ക് ശ്രദ്ധ ഉണ്ടാവേണ്ടത്? ഭഗവാനോട് അല്ലെ? ഭഗവാനിൽ ശ്രദ്ധ ഉണ്ടാവണം, ഭഗവാന്റെ വാക്കുകളിൽ ശ്രദ്ധ ഉണ്ടാവണം അല്ലേ? ഭഗവാന്റെ വാക്കുകളിലൊക്കെ വിശ്വാസം ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോവാൻ സാധിക്കുള്ളൂ. ഭഗവാനോട് ഇങ്ങനെ ഒരു ആകർഷണം ഉണ്ടാവണം, ഒരു ആസക്തി ഉണ്ടാവണം അല്ലേ?
അപ്പൊ ഒരു ഭക്തൻ മുക്തിയോ ഭുക്തിയോ സിദ്ധിയോ ഒന്നുമേ കാക്ഷിക്കുന്നില്ല അല്ലേ. ഈ ഭൗതികതയിൽ നിന്ന്, ഈ പ്രാപഞ്ചികതയിൽ നിന്നുള്ള ഒരു മോചനം, അത് മാത്രാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കണത്. വെറുതെ ഈ ഭൗതികതയിൽ ഡിറ്റാച്ച്ഡ് ആയാൽ മാത്രം പോരാ, ഒപ്പം ഒരാളോട് അറ്റാച്ച്ഡ് ആവണം അല്ലേ. ഭഗവാനോട് അറ്റാച്ച്ഡ് ആവണം നമ്മള്. ഡിറ്റാച്ച്മെന്റും വേണം, അറ്റാച്ച്മെന്റും വേണം. അപ്പോ ഈ ഭൗതിക സുഖങ്ങളിൽ നിന്നൊക്കെയുള്ള ഈ മോചനം ഉണ്ടല്ലോ, ഈ മോചനത്തിന് തന്നെയാണ് മുക്തി എന്ന് പറയാ. ഭക്തന് വേണ്ടത് സത്സംഗാണ്, ഭഗവത് സ്മരണ ചെയ്യാനുള്ള അവസരങ്ങളാണ്, അതൊക്കെയാണ് അല്ലേ. പിന്നെ നവധാ ഭക്തി നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ പഠിച്ചതാണ്. അപ്പോ എന്താണ് സജ്ജനങ്ങളുമായിട്ട് സഹവസിക്കുമ്പോ ഭഗവത്ഗീത 10:9 പറയുന്നുണ്ട്, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അങ്ങനെ ബോധയന്ത പരസ്പരം, ഈ ഭഗവാനെ കുറിച്ചുള്ള കഥകള് അല്ലെ, ഭഗവാന്റെ ലീലകളൊക്കെ ഇങ്ങനെ പരസ്പരം പറഞ്ഞിട്ട്, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച, എന്നും ഭക്തര് ആനന്ദത്തിൽ രമിക്കുകയാണ് അല്ലെ. ഭഗവാനെ കുറിച്ചിട്ട് പരസ്പരം ബോധവാന്മാരാക്കിക്കൊണ്ട് അല്ലെ. എന്ത് രസമായിട്ടുള്ള ജീവിതമാണ് അല്ലെ. ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ അങ്ങനെയാണ് അല്ലെ. സന്യാസിമാരും ഒക്കെ അവർക്ക് ഗാർഹസ്ഥ്യത്തിലോ അല്ലെങ്കിൽ ഈ ഭൗതികതയിലോ ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല അല്ലെ. അവര് കംപ്ലീറ്റ്ലി ഭഗവാനിൽ മാത്രമാണ് രമിക്കണത്. അപ്പോൾ നമ്മള് 6 വൃന്ദാവന ഗോസ്വാമികൾക്ക്, ഷഡ് ഗോസ്വാമികൾക്കുള്ള സമർപ്പണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇതാരാ ഈ ശ്ലോകം ഒന്ന് വായിക്കൂ, ഈ ശ്ലോകം പാടൂ. ആ ജ്ഞാനശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരണൈ നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനേ ഭജനാനന്ദേന. നോക്കി വെച്ച് തെറ്റിപ്പോയി. കാണുന്നില്ലേ മാതാജി? സ്ക്രീൻ കാണുന്നില്ലേ? ഇല്ല, സ്ക്രീനിൽ കാണില്ല. കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ടല്ലോ. ആ സ്ക്രീനിൽ നോക്കി വായിക്കാൻ പറ്റുണ്ടെങ്കിൽ വായിച്ചോളൂ. ഒരു മിനിറ്റ്, സ്ക്രീന് കാണില്ല. അതെയോ? ചിലപ്പോ വായിച്ചു. ശാസ്ത്ര വിചാരം ആ വായിക്കൂ. ആരെങ്കിലും മറ്റൊരാൾ വായിക്കൂ. അത് പോയി അല്ലേ. എന്നാ പിന്നെ ഇത് വായിക്കൂ. അത് തന്നെ വായിക്കാം മാതാജി. സംസ്ഥഭഗോ ലോകാനാഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന രൂപസനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇതിന്റെ 4ാമത്തെ വരിയില് ഷഡ് ഗോസ്വാമിമാരുടെയും 6 പേരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് വായിച്ചോളൂ. വേറൊരാൾ വായിക്കൂ. അനാഭിലക്ഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂലേന കൃഷ്ണാനോ ശീലാനാം ഭക്തിരുത്തമ. ഹരേ കൃഷ്ണ. ഇതിന്റെ തന്നെ പഞ്ചരാത്രത്തിലുള്ള നാരദ പഞ്ചരാത്രത്തിലുള്ള ശ്ലോകം ഉണ്ട് അല്ലെ. സർവോപാധി വിനിർമുക്തം. അതെവിടെയാ? അത് വായിക്കൂ. സർവോപാധി വിനിർമുക്തം താത്പര്യത്യാന നിർമ്മലം ഋഷികേശ്.
ഭക്തിരുച്ചതാ. ആ ഋഷികേശ സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഋഷികേശനായിക്കൊണ്ട് സേവനം ചെയ്യണം എന്നാണ്. അധ്യായം 1 ശുദ്ധമായ വികസന സേവനത്തിന്റെ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകൾ പറഞ്ഞു. ശുദ്ധമായ ഭക്തി സേവനം വളരെ ഉദാത്തവും സംതൃപ്തിദായകവുമാണ്. കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തർക്ക് ആ സേവനമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. സാലോക്യ വിമോചനം പോലും അവര് ഒരു തരത്തിലുള്ള മുക്തിയും ആഗ്രഹിക്കില്ല എന്നാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. സാധുസംഘ, ഭഗവാനോടുള്ള നമ്മുടെ ആകർഷണം ഉണ്ടാവുന്നത് സത്സംഗത്തിലൂടെയാണ്. അപ്പോ ഒരു ഭക്തൻ ഒരിക്കലും കർമ്മ അല്ലെങ്കിൽ മുക്തി അതിനോടൊന്നും അറ്റാച്ച്ഡ് ആയിരിക്കില്ല. പിന്നെ 3 ടൈപ്പ് ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. അത് നമ്മൾ മുമ്പും പഠിച്ചതാണ്. ഉത്തമ, മധ്യമ, പിന്നെ കനിഷ്ഠ. മുക്തി വിച്ചസ്. ഭുക്തിയും മുക്തിയും 3-ാം അധ്യായത്തിലെ എന്തിനോടാണ് ഉപമിച്ചിരിക്കണേ? ആരാ പറയാ? ദുർമന്ത്രവാദി അല്ലെങ്കിൽ ദുർഭൂത ആവേശത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോ സ്റ്റേജില് എന്താണ് നമുക്ക് ആവശ്യമുള്ളത് ഭക്തി വർദ്ധിപ്പിക്കാൻ? ഇപ്പോ ഇവിടെ വൈദ്യ സാധന ഭക്തി എന്നാണ്, VSB എന്ന് കാണുമ്പോൾ നമ്മൾ വായിക്കേണ്ടത് വൈദ്യ സാധന ഭക്തി എന്നാണ്. അങ്ങനെ വൈദ്യ സാധന ഭക്തിയുടെ ആരംഭം എങ്ങനെയാ എവിടുന്നാ ഉണ്ടാവണേ? മേഴ്സി ഓഫ് ഡിവോട്ടീസ്, ഒരു ഭക്തന്റെ കരുണ കൊണ്ടാണ് നമ്മൾ ആ ഭക്തിയിലേക്ക് വരുന്നത്. പിന്നെ അത് പുരോഗമിക്കുന്നത് എങ്ങനെയാണ്? ഈ നോളജ്, ജ്ഞാനവും വിശ്വാസവും ആണ് ഈ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ശുദ്ധ ഭക്തി സേവനം എന്ന് പറഞ്ഞാല് ഈ നമുക്ക് വേറെ ഒന്നുമല്ല വേണ്ടത് അല്ലെ? മുക്തി അല്ലെങ്കിൽ സിദ്ധികള് അതൊന്നുമല്ല. ഭഗവത് സേവനം മാത്രാണ് നമ്മളെ ശ്രേയസിലേക്ക് കൊണ്ടുപോകുക. എന്താണ് ഭഗവാനുമായിട്ട് ഭക്തിയുത സേവനം നടത്തുന്ന കാര്യം ഒരു ഭക്തൻ വളരെ ഗൗരവമായിട്ട് കാണും എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മുക്തിയുടെ തരങ്ങള് 5 തരം മുക്തി ഉണ്ട് എന്ന് നമ്മൾക്കറിയാം അല്ലേ? ആരാണ് പറയാ? അറിയാമോ? ആർക്കാ പറയാൻ പറ്റുക? 5 തരം മുക്തിയുണ്ട്. സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ടി. അപ്പൊ ഭഗവാനുമായിട്ട് ഒന്നായി തീരലാണ് സായുജ്യം. ഒരേ ഗ്രഹത്തിൽ ജീവിക്കലാണ് സാമീപ്യം. അതേ ശാരീരിക സവിശേഷതകൾ ഉണ്ടാവുക. ഇതാണ് സാരൂപ്യം ട്ടോ. ഇത് ഒരേ ഗ്രഹത്തിൽ ജീവിക്കൽ സാമീപ്യം. ഭഗവാന്റെ അതേ ഐശ്വര്യങ്ങൾ കിട്ടുന്നത് സാഷ്ട്യമാണ്. ഭഗവാന്റെ നിരന്തര കൂട്ടായ്മയോ ഏതിലാ വരിക? സാരൂപ്യം. ഏതാ? ഏതിലാ വരിക? 5-ാമത്തെ സാമീപ്യം. സാമീപ്യത്തില്. അങ്ങനെ അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഭക്തൻ സായുജ്യം ഒട്ടുമേ ആഗ്രഹിക്കില്ല ഭക്തൻ. കാരണം എന്താ? അവിടെ ഭക്തി സേവനം ഭഗവാനോട് ഒന്നിച്ചിരിക്കാനുള്ള ഒരു അവസരം പോലും കിട്ടുന്നില്ല. വെറുതെ ഭഗവാനിൽ ലയിക്കാനേ പറ്റുള്ളൂ. ഉദാഹരണമായിട്ട് ഇപ്പോ ശിശുപാലൻ, നമുക്കറിയാം ശിശുപാലൻ വധിക്കപ്പെട്ടത് എങ്ങനെയാ? ഭഗവാന്റെ ആ ചക്രം ഭഗവാനിൽ നിന്ന് അങ്ങ് ഉത്ഭവിച്ചിട്ട് ഈ ശിശുപാലന്റെ ശിരസ് ഛേദിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴ് ശിശുപാലനിൽ നിന്ന് ഒരു തേജസ് ഇങ്ങനെ മേലോട്ട് ഉയർന്നു. പിന്നീട് അത് ഇങ്ങനെ ഭഗവാനിൽ വന്ന് ലയിച്ചു എന്ന് എല്ലാവരും കണ്ടു എന്നാണ്. അപ്പൊ അതാണ് ഈ സായുജ്യം എന്ന് പറയാം. ഭഗവാനില് ഒന്നായി തീരുക, ഭഗവാനുമായിട്ട് ഒന്നായി തീരണത്. അതല്ല ഭക്തരാഗ്രഹിക്കുക എന്നാണ്. കാരണം ബാക്കി 4 ആഗ്രഹിച്ചാൽ പോലും ഈ 1-ാമത്തെ സായുജ്യം എന്നുള്ള മുക്തി ഒരിക്കലും ഭക്തൻ ആഗ്രഹിക്കില്ല. മറ്റുള്ളതിൽ പിന്നെയും ഭഗവാനോട് ഒന്നിച്ച് ഇരിക്കാം, ഭഗവാന്റെ അടുത്തിരിക്കാം, അങ്ങനെയല്ലേ? ഭഗവാന്റെ ആ ധാമത്തിലെ ഒരു പുൽക്കൊടിയായിട്ടോ ഒരു പൂച്ചെടിയായിട്ടോ ഒരു സുരഭി പശുവായിട്ടോ അതല്ലെങ്കിൽ ഭഗവാന്റെ വനമാലയായിട്ടോ
പുല്ലാങ്കുഴലായിട്ടോ അല്ലേ, അങ്ങനെയൊക്കെ പറ്റും. അതൊക്കെ പിന്നെയും ആഗ്രഹിച്ചാലും ഈ ഒന്നാമത്തെ സായുജ്യം എന്നുള്ളത് ഒരു ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നാണ്. അപ്പൊ ഇതുണ്ടല്ലോ, ഈ 4-ാം അധ്യായം എന്ന് നമ്മൾ പറയണത് ഒരു റിസർച്ച് പേപ്പർ പോലെയാണ് ഈ 4-ാം അധ്യായം. അതായത് ഇപ്പൊ ഭാഗവതത്തിലെയും അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിലെയും ഭഗവത്ഗീതയിലെയും ഒക്കെ പല പല സന്ദർഭങ്ങള് എടുത്തു കാണിച്ചുകൊണ്ട് ഈ ഒരു ഭക്തൻ ഒരിക്കലും ഭുക്തിയും മുക്തിയും ആഗ്രഹിക്കില്ല. ഭുക്തിയും മുക്തിയും വേണ്ട എന്ന് ഭക്തര് പറയണ പരാമർശങ്ങള് അത് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും അതുപോലെ ഭഗവത്ഗീതയിൽ നിന്നും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഇതാണ് നമുക്ക് ഇവിടെ 4-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പൃഥു മഹാരാജാവ് പറയുന്നതാണ് ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന, ഭഗവാനെ മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ല എങ്കിൽ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയർന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ല എങ്കിൽ സർവാതിശായിയായ ഈ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് ഈ മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. പിന്നെ എന്താ വേണ്ടത്? നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എൻ്റെ പ്രാർത്ഥന. ആദി രാജാവായിട്ടുള്ള പൃഥു മഹാരാജാവ് പറയാണ്, ഭഗവാനെ എനിക്ക് മുക്തി ഒന്നല്ല വേണ്ടത്. അങ്ങനെ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങയുടെ പ്രശസ്തികൾ കേൾക്കാൻ എനിക്ക് കഴിയോ? അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ അല്ലെ അന്തരംഗത്തിൽ കാണാൻ സാധിക്കോ? സങ്കീർത്തനങ്ങൾ കേൾക്കാൻ സാധിക്കില്ല. ആ പരമാനന്ദ സുധ എനിക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. എനിക്ക് അതൊന്നും മുക്തിയൊന്നും എനിക്ക് വേണ്ടേ വേണ്ട. പിന്നെ എന്താ വേണ്ടത്? അങ്ങയെ സ്തുതിക്കണം നിരന്തരം. അതിനെനിക്ക് പരസഹസ്രം നാവുകള്, ഒന്നൊന്നും പോരാ, നാവുകൾ വേണം. അതുപോലെ അങ്ങയെ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണേ. ഇത് മാത്രാണ് ഇവിടെ ഈ 1-ാമത്തെ കാര്യമായിട്ട്. അതായത് ഒരു ഭക്തൻ ഭുക്തിയോ മുക്തിയോ ഒന്നും ആഗ്രഹിക്കില്ല. അതൊക്കെ വേണ്ടാന്ന് തട്ടിത്തെറിപ്പിക്കും മുക്തിയൊക്കെ. 1-ാമത്തെ കാര്യം ഭക്തിയുടെ ദാസിയാണ് മുക്തി എന്നുള്ളത്. അപ്പൊ ഭക്തിയുള്ളവരുടെ അടുത്തേക്ക് മുക്തി ഇങ്ങനെ ദാസത്വത്തിന് ആയിട്ട് വരും എന്നാണ്. പക്ഷെ ഒരു യഥാർത്ഥ ഭക്തൻ ഭുക്തിയോ മുക്തിയോ ഒക്കെ റിജക്റ്റ് ചെയ്യാണ് ചെയ്യുക അതിന്റെ ഒരു ഉദാഹരണം ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടത്. പിന്നെ അടുത്ത ഉദാഹരണം ഏതാണ്? ഭരത മഹാരാജാവിന്റെ. അത് നമുക്ക് നോക്കാം. അപ്പൊ ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറയാണ്, ഈ മഹാനായ ചക്രവർത്തിയാണ് അല്ലെ ഭരതൻ. ആ ഭരതന് അങ്ങയുടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാൻ വളരെ ശ്രദ്ധയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഭൂമിയിലെ ചക്രവർത്തി പദം അല്ലെ മക്കളോട് വാത്സല്യം, തന്റെ പ്രജകള്, സുഹൃത്തുക്കള്, രാജകീയ സുഖ സമൃദ്ധി, സുന്ദരിമാരായിട്ടുള്ള പത്നിമാര്, ഇവരെയൊക്കെ നിഷ്പ്രയാസം ഉപേക്ഷിച്ച് അല്ലെ ഭൗതികമായിട്ടുള്ള സകല ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം വനത്തിലേക്ക് പോകുന്നുണ്ട്. നമുക്കറിയാം. അപ്പൊ ആ സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ആ മനോഭാവം ഉണ്ടല്ലോ ഭരത ചക്രവർത്തിയുടെ, അതിനെ പ്രകീർത്തിക്കുകയാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി. അദ്ദേഹം പറയാണ്, ഭഗവാൻ മധുസൂദനന്റെ അതായത് കൃഷ്ണന്റെ സർവാതിശായിട്ടുള്ള രൂപത്തിൽ ആകൃഷ്ടരായവരാരും പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണമോ? അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഭരത മഹാരാജാവ് എല്ലാ സൗകര്യങ്ങളും എളുപ്പത്തിൽ ഉപേക്ഷിക്കുകയും ലക്ഷ്മിജിയുടെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ അടുത്തതിൽ എന്താ പറയണേ? എനിക്ക് സ്വർഗമോ മറ്റു ഉയർച്ചകളോ ലഭിച്ചേക്കാം, പക്ഷെ എനിക്ക് വൃത്രാസുരൻ നമുക്കറിയാം. വൃത്രാസുരന്റെ കഥ ശ്രീമദ് ഭാഗവതത്തിലെ പ്രസിദ്ധമായ കഥ തന്നെയാണ്. ചിത്രകേതു എന്നുള്ള രാജാവ് അല്ലെ, അദ്ദേഹം ശാപം കിട്ടിയിട്ട് വൃത്രാസുരനായിട്ട് മാറുന്നുണ്ട്. നമുക്ക് ആ കഥ നമ്മളിപ്പോ പറയണില്ല, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയാലോ അല്ലേ?
ചിത്രകേതുവിന്റെ. അപ്പൊ ആ വൃത്രാസുരൻ ഇങ്ങനെ ഒരു ശ്രീമദ് ഭാഗവതത്തിലുള്ളതാണ്, പറയാണ്, ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ എന്നെ ധ്രുവലോകത്തിലേക്കൊക്കെ ഉയർത്തും, അല്ലെ? അസുരരാണല്ലോ. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കി എന്നും വരാം. എന്നാൽ എനിക്ക് അതൊന്നും വേണ്ട, യോഗസിദ്ധികളും വേണ്ട, പിന്നെയോ ആത്മീയ വിമോചനവും വേണ്ട. എനിക്ക് അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായിട്ടുള്ള സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരം, അത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് പറയുന്നത് വൃത്രാസുരൻ, അല്ലേ? പരമഭക്തനായിട്ടുള്ള അസുരനെങ്കിലും, അല്ലേ, നാരായണ ഭക്തനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? എനിക്ക് ഈ ലോകത്തിന്റെ സർവ്വലോകങ്ങളുടെയും അധിപതി ആക്കിയേക്കാം എന്നെ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷെ എനിക്ക് ഭക്തിയുത സേവനാണ് വേണ്ടത്. ഭഗവാന്റെ സമ്പർക്കം, അതുപോലെ ഭഗവാനുള്ള സേവനം ചെയ്യാനുള്ള അവസരം, ഇത് മാത്രമേ എനിക്ക് വേണ്ടൂ. അതാണ് ഇവിടെ. എനിക്ക് സ്വർഗമോ ഉയർച്ചകളോ ലഭിച്ചേക്കാം, പക്ഷേ എനിക്ക് നിങ്ങളുടെ സഹകരണവും, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ അടുത്തത് എന്താണ്? പിന്നെ സതീദേവി, ഈ സന്ദർഭം തന്നെ ശിവൻ സതീദേവിയോട് പറയാണ് ഈ പ്രസ്താവത്തിനെ ഉറപ്പിക്കാൻ. നാരായണനിൽ ഭക്തിയുള്ളവര് ഒന്നിനെയും ഭയപ്പെടുന്നില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് ഉപരി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിക്കുകയാണെങ്കിലും, അതല്ല നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും, ഉയർച്ചയായാലും ശരി താഴ്ചയായാലും ശരി, ഏത് പരിതസ്ഥിതിയിലും അവരൊന്നിനെയും ഭയപ്പെടില്ല, അല്ലെ? അവർക്കറിയാം ഏത് സാഹചര്യത്തിലും എന്നെ രക്ഷിക്കാൻ ഭഗവാൻ കൂടെയുണ്ട്. നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏതു പരിതസ്ഥിതിയും സമാനമാണ്, അല്ലെ? ദ്വന്ദ്ങ്ങളില്ല, സുഖം ദുഃഖം മാന അപമാനം ഒന്നുമില്ല, അവർക്ക് എല്ലാം ഒരുപോലെയാണ്. അതുപോലെ സർവാധിപതിയായിട്ടുള്ള ഇന്ദ്രൻ പറയുന്നതും ശ്രീമദ് ഭാഗവതത്തില് നോക്കാം. ഇന്ദ്രൻ ദിതിയോട് പറയാണ്, അമ്മേ. അപ്പൊ അമ്മേന്ന് എന്താ വിളിക്കണേ? ആ കഥയും നമുക്ക് അറിയണതാണ്, അല്ലെ? മരുത്തുക്കള് 49 മരുത്തുക്കൾ ഉണ്ടാവാണ്. അപ്പൊ ഇന്ദ്രനെ വധിക്കാനുള്ള ഒരു പുത്രൻ ഉണ്ടാവാൻ വര ചോദിച്ചു, കിട്ടിയല്ലേ? അങ്ങനെ ദിതിയുടെ ഗർഭം വളർന്നു വരവേ ഇന്ദ്രൻ ഇതറിഞ്ഞ് ഇന്ദ്രൻ ഗർഭത്തിലേക്ക് കടന്നു, അല്ലെ? ആദ്യം 7 ആക്കി മുറിച്ചു ആ എംബ്രിയോ. അതിനുശേഷം വീണ്ടും ഓരോന്നും 7 ആക്കി മുറിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെ 49 ആയി. അങ്ങനെ ആ അമ്മയുടെ ദിതിയുടെ അകത്ത് കടന്ന് അങ്ങനെ എല്ലാവരും കൂടി 49 മരുത്തുക്കളും ഇന്ദ്രനും കൂടെ പുറത്തു വരികയാണ്. അപ്പൊ ഇന്ദ്രനും ദിതി മാതാവായി മാറിയല്ലേ ദിതി. അങ്ങനെയാണ് ആ കഥ നമുക്കറിയാലോ. അപ്പൊ പറയാണ്, അമ്മേ, എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധര്. അവരാണ് ജ്ഞാനികള്. ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തില് അവരാണ് മിടുക്കന്മാര്. അവർക്കറിയാം എങ്ങനെ ചെയ്താലാണ് പുരോഗതി ഉണ്ടാവണേന്ന്. അതാണ് ഇവിടെ. ഭഗവാനെ സേവിക്കുകയും ചെയ്യുന്ന ഭക്തർക്ക് മാത്രമേ അവരുടെ യഥാർത്ഥ സ്വാർത്ഥത അറിയൂ എന്ന്. ഇനി അടുത്തത് പ്രഹ്ലാദനെ കുറിച്ചാണ്. ഭുക്തിയും മുക്തിയും ഒക്കെ റിജക്ട് ചെയ്യാണ്, അല്ലെ ഭക്തര്. പ്രഹ്ലാദ മഹാരാജാവ് എന്താ പറയണത്? നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, അപ്പോ അസുര കുട്ടികളാണ്, അല്ലെ കൂടെയുള്ളവര് ഗുരുകുലത്തില്. അസുര കുട്ടികളോട് പറയാണ്, നാസ്തികരാണ് നമ്മളൊക്കെ, നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും, അല്ലെ? ഋഷികേശ സേവനം ഭക്തി രുച്യതേ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഋഷികേശനായിട്ടുള്ള ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാല് സർവ ആഗ്രഹങ്ങളും, നമ്മളുടേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ എന്തിനാണ് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നത്? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമോ കൊണ്ട് പിന്നെ എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്? സദാ നമ്മൾ എന്താ ചെയ്യണ്ടേ? കുട്ടികളോട് പറഞ്ഞു കൊടുക്കാണ്, സദാ തിരുനാമം ഉരുവിടുക. തന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുകയും ചെയ്യുന്നവന് ഈ പറഞ്ഞ ഭൗതികതയുടെ ഒന്നും ആവശ്യമില്ല.
തിരുനാമം ജപിക്കുക, ഭഗവത് കഥകൾ കീർത്തിക്കുക, അങ്ങനെ ആനന്ദം അനുഭവിക്കുക. എല്ലാവിധത്തിലുള്ള ഭൗതിക അനുഗ്രഹ ലബ്ധിക്കും ഉപരിയാണ് ഈ ആനന്ദം എന്ന് പ്രഹ്ലാദ മഹാരാജാവിന്റെ ഈ പ്രസ്താവന കാട്ടിത്തരികയാണ്. അപ്പൊ ധർമാനുസൃതമായിട്ടുള്ള കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്നിവ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തിനധികം ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം പോലും ഈ ആനന്ദത്തിന് ഒക്കെ താഴെ വരുള്ളൂ. അതാണ് പ്രഹ്ലാദൻ പറയണത് ഇവിടെ. ജപിക്കുക, എല്ലാ അസുര കുട്ടികളോടും പറഞ്ഞു നാമം ജപിച്ചോളൂ എന്ന്. പിന്നെ മുക്തി ആവശ്യമില്ല. പിന്നെ ഇവിടെ എന്താ പറയണേ, നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വേളയില് ദൈവങ്ങളൊക്കെ ഇന്ദ്രൻ പറയുന്നത് എന്താണ്, ഞങ്ങൾക്കുള്ള യജ്ഞാംശത്തെ കുറിച്ച് അസുരന്മാർ പറയുന്നത് എന്നാൽ നരസിംഹ രൂപത്തിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകുക എന്നുള്ള ആ കർമ്മം കൊണ്ട് തന്നെ ഞങ്ങളെ സർവ്വവിധ ഭയങ്ങളിൽ നിന്നും അങ്ങ് രക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലെ ഭഗവാൻ. അപ്പോ ഈ സത്യത്തിൽ യജ്ഞങ്ങളുടെ പങ്കൊക്കെ ദേവന്മാർക്കുണ്ട്. അതിനും കാരണം ഭഗവാൻ അങ്ങ് തന്നെയാണ്. പരമമായ ഭോക്താവ് അങ്ങ് മാത്രമാണ്. അങ്ങാണ് എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും ഉടമ അങ്ങ് തന്നെയാണ്. എത്രയോ കാലമായിട്ട് ഹിരണ്യകശിപു എന്ന ഈ അസുരനെ കുറിച്ചുള്ള ഭയം ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടന്നു. എന്നാൽ ഇപ്പോൾ ഈ അസുരനെ കൊന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയത്തെ പുറന്തള്ളാൻ അങ്ങ് കാരുണ്യം കാണിച്ചിരിക്കുന്നു. അങ്ങനെ ആ സ്ഥാനത്ത് അങ്ങയെ കുടിയിരുത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. എല്ലാവരും ഹിരണ്യകശിപായ നമാന്നേ പാടാവൂ അല്ലേ? ഭഗവാന്മാരെ ഒന്നും സ്തുതിക്കാൻ പാടില്ല. അത്രയും ക്രൂരനായിരുന്നു ഹിരണ്യകശിപു. അങ്ങനെയുള്ള ആ ഹിരണ്യകശിപുവിനെ നരസിംഹമായി വന്ന് അങ്ങ് വധിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളുടെയൊക്കെ മനസ്സില് അങ്ങയെ പ്രതിഷ്ഠിക്കാൻ ഞങ്ങൾക്കാവുമല്ലോ എന്നാണ്. അപ്പോ അസുരന്മാര് ഈ ദേവന്മാരിൽ നിന്നൊക്കെ ഐശ്വര്യ സമൃദ്ധികളൊക്കെ തട്ടിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിനൊന്നും പിന്നീട് ഭഗവാനെ ലഭിച്ചതിന് ശേഷം അവർക്ക് അതിലൊന്നും ഒരു വിലയും കൽപ്പിച്ചില്ല അവര്. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ആനന്ദാണ് അല്ലെ ഭഗവത് സാമീപ്യം കൊണ്ട് അവർക്ക് ലഭിച്ചത്. അപ്പോ അങ്ങയുടെ സേവനത്തിൽ നിരതരാവുക എന്നുള്ളത് മാത്രാണ് ഒരേ ഒരു ധർമ്മം എന്ന് അവര് മനസ്സിലാക്കി. അങ്ങാണ് എല്ലാത്തിൻ്റെയും ഭോക്താവ് എന്ന് നമുക്കറിയാം അല്ലെ. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം നമ്മൾ പഠിച്ചു. അപ്പോ അതാണ് ഇവിടെ ഭഗവാനെ ഞങ്ങളുടെ കടമ എപ്പോഴും നിങ്ങളെ സേവിക്കുക എന്നതാണ്. അങ്ങ് എല്ലാ കാര്യങ്ങളുടെയും ആസ്വാദകനാണ് എന്ന്. ഇനി ഗജേന്ദ്രന്റെ കാര്യം നമുക്ക് പറയാണ്. ഇപ്പൊ ഗജേന്ദ്രന്റെ കഥ നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് സ്മരിക്കണോ? അറിയാമോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ആരോ ഒരു റെസ്പോൺസും ഇല്ലാതിരിക്കുക അല്ലെ നിങ്ങളൊക്കെ? ഗജേന്ദ്രന്റെ കഥ പറയണോ? ഹരേ കൃഷ്ണ. ഇപ്പൊ ഗജേന്ദ്രൻ ആരാണ്? ഗജേന്ദ്രൻ താമസമന്വന്തരം ഉണ്ട്. താമസമന്വന്തരത്തില് ഭഗവാൻ ഹരിയായിട്ട് വന്നിട്ട് ഗജേന്ദ്രന് മോക്ഷം നൽകുകയാണ് ഉണ്ടായത് അല്ലെ. അപ്പോ എന്താണ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നോക്കാം. ത്രികൂട പർവ്വതം, അതിൻ്റെ അടുത്ത് ഋതുമത് ഉദ്യാനമുണ്ട്. വലിയ കാടാണ്. കാട്ടിലോ ധാരാളം മരങ്ങള്, വള്ളികള്, നദികള് ഒക്കെ ഉണ്ട്. ക്രൂരമായിട്ടുള്ള മൃഗങ്ങള് അനവധിയുണ്ട്. ഉദ്യാനങ്ങളോ അനവധിയുണ്ട്. പൂക്കളുള്ള മനോഹരമായിട്ടുള്ള ഉദ്യാനം. അവിടെ ഒരാന കാട്ടിലെ രാജാവായി. ദുഷ്ടമൃഗങ്ങൾക്കൊക്കെ പേടിയാണ്, സാധു മൃഗങ്ങൾക്കോ സഹായിയാണ്. അപ്പൊ ആരാണത്? ഗജേന്ദ്രൻ. ഗജേന്ദ്രനും അതെ ഗൃഹനാഥനെ പോലെ താൻ കേമനാണ് എന്ന് നടിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതവുമായിട്ട് കൂട്ടിയിണക്കിയിട്ടാണ് നമ്മൾ ഈ കഥ പറയാൻ പോണത് കേട്ടോ. അപ്പോ ഒരു ഗൃഹനാഥൻ എങ്ങനെയാ? ഏണിംഗ് മെമ്പറാണ് അല്ലെ, വീട്ടില് ഏറ്റവും കേമനാണ് എന്ന് നടിക്കും. എല്ലാവരും എന്നെ അനുസരിച്ച് നിന്നോളണം, അങ്ങനെയാണ് അല്ലെ ഗൃഹനാഥൻ. എല്ലാവർക്കും വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കും വീട്ടില്. അങ്ങനെ ഒരു ദിവസം താമര തടാകത്തിലേക്ക് പിടിയാനകൾ ഒരുമിച്ച് ഇങ്ങനെ ചെല്ലാണ് സല്ലപിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ ദാഹം തീർത്തു, ജലമൊക്കെ കുടിച്ചു, താമര തണ്ടുകളൊക്കെ പറിച്ചു തിന്നു, കുറെ പൂക്കളൊക്കെ മക്കൾക്ക് പറിച്ചു കൊടുത്തു. കരയ്ക്ക് കയറാൻ തോന്നിയില്ല, തടാകമൊക്കെ കലക്കി. ഗൃഹസ്ഥര് അങ്ങനെയാണേ,
ഭഗവാനെ മറന്നിട്ട് കുടുംബത്തിൽ ഇങ്ങനെ കഴിയും അല്ലേ? വേറെ ഒരു ഭഗവത് ചിന്തകൾക്കൊന്നും അവർക്ക് സാവകാശം ഇല്ല. അപ്പോ തടാകത്തിൽ ഇറങ്ങിയ ഉടനെ ഒരു മുതല കാലിൽ കടിക്കുകയാണ്. അപ്പൊ നമുക്കോ ജനിക്കുമ്പോഴേ തന്നെ മരണമാകുന്ന മുതല നമ്മളെ എല്ലാവരെയും കടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയണില്ല. എന്താ? പണം, യൗവനം, ആരോഗ്യം, ബന്ധുക്കള് ഒക്കെ ഉള്ളപ്പോ നമുക്ക് അറിയില്ല ആ കടിച്ചത്. രോഗം വരണം. രോഗം വരുമ്പോഴോ അതല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ എന്തെങ്കിലും ചതിയൊക്കെ നമ്മളോട് കാട്ടുമ്പോഴോ ഒക്കെ നമുക്ക്, അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യം ഒക്കെ വരുമ്പോഴ് നമുക്ക് അപ്പോഴാണ് ചിന്ത വരിക, ഇതിന് ഈ ഭവസാഗരത്തിൽ നിന്ന് എന്നെ ആര് രക്ഷിക്കും? ബന്ധുക്കളോ ഒറ്റ ആളും ഇല്ല അല്ലേ? പണോ ഇല്ല. എല്ലാം കഴിയുമ്പോ എന്താ തോന്നുക? സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. അപ്പൊ ഈ തടാകം എന്ന് പറയണത് ആണ് സംസാരം. കർമ്മമോ മുതലയാണ് കടിച്ചിരിക്കണേ നമ്മളെ. അപ്പൊ ഈ ജീവന്റെ പ്രാർത്ഥനയാണ് ഭഗവാന് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന്. അപ്പൊ നമ്മള് ഗജേന്ദ്രനാണ്. നമ്മളും കർമ്മമാകുന്ന മുതല അങ്ങനെ പിടിച്ചു വലിക്കുകയാണ് നമ്മളെ. ഭഗവാന് മാത്രമേ രക്ഷിക്കാൻ സാധിക്കുള്ളൂ നമ്മളെ. അപ്പൊ എന്റെ കാലിൽ എന്തോ കടിച്ചു എന്ന് പറയാണ് ഗജേന്ദ്രൻ. അപ്പോഴേക്കും മറ്റുള്ള ആനകളൊക്കെ കരയ്ക്ക് കയറിപ്പോയി. അപ്പോഴാ ഗജേന്ദ്രന് മനസ്സിലായത്, നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴ് അല്ലേ? അപ്പൊ നമുക്കും മനസ്സിലാവും. നമുക്കൊക്കെ ഒരു അസുഖം ബാധിച്ച് 2 മാസം ആശുപത്രിയിൽ കിടന്നു നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരാളും ഇല്ല. ഈ ബന്ധുക്കളുടെയൊക്കെ രീതി എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒരാളുടെ ഭാരം ഉണ്ടല്ലോ, അയാള് തന്നെ വഹിക്കണം. സ്വന്തക്കാര് അല്ലെങ്കിൽ ഇപ്പോ വേറൊരാള് കിടന്ന് പെടയാണ് വേദന കൊണ്ട്, മറ്റുള്ളവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ? അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് ശാസ്ത്രാഭ്യാസം. മനസ്സ് ശുദ്ധമാക്കണം. ഇപ്പൊ ഗജേന്ദ്രന് പൂർവ്വജന്മ സുഹൃതത്താലെ ആ ഭഗവത് സ്മരണ ഉണ്ടാവുകയാണ്. ആ വേളയില് ഭഗവാന് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലായി. ഓം നമോ ഭഗവതേ തസ്മൈ ഏതേതച്ഛിദാത്മകം പുരുഷായാധിബീജായ പരേശായാധി ധീമഹി എന്ന് ചൊല്ലാണ്. ആ ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തിക്ക് മാത്രം, അത് പുരുഷനല്ല, സ്ത്രീയല്ല, അതൊന്നും അറിഞ്ഞിട്ടല്ല അല്ലെ? സസ്യമല്ല, മൃഗമല്ല. എന്നാലോ അത് മാത്രമല്ല, പുരുഷന്റെ പുരുഷത്വം, സ്ത്രീയുടെ സ്ത്രീത്വം, മൃഗത്തിന്റെ മൃഗത്വം, ഇതെല്ലാം ഈശ്വരന്റെ ശക്തി തന്നെയാണ് എന്ന് മനസ്സിലാവുകയാണ്. അപ്പൊ കരണവും കാരണവും എല്ലാം ആ ഈശ്വരൻ തന്നെ. അപ്പോ അടിയനെ ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേറൊരാളും ഇല്ല. ദുഃഖമാകുന്ന മുതലകള് നമ്മളെ ഒക്കെ കടിച്ചിട്ടുണ്ട് അല്ലെ? വേറെ വേറെ മുതലകളാണ്. അപ്പോ ഭഗവാനാണ് മുക്തനായിട്ടുള്ള ഒരാള് അല്ലെ? അല്ലാതെ ബാക്കിയുള്ളവരൊക്കെയും ബന്ധനത്തിലാ. അവർക്ക് എങ്ങനെയാ ബന്ധനത്തിലുള്ള മറ്റൊരാളെ രക്ഷിക്കാൻ സാധിക്കുക? ഇല്ല. അപ്പോ ഈ മുക്തനായിട്ടുള്ള ഒരാൾക്ക്, അതായത് ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ അജ്ഞാനമാകുന്ന ആ മുതലയുടെ പിടിയിൽ നിന്ന് ഇപ്പോ നമ്മളെയൊക്കെയും കർമ്മമാകുന്ന മുതല പിടിച്ചിട്ടുണ്ട്. എത്ര സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, സ്ഥാനമാനുണ്ട്, ഒന്നും കാര്യമില്ല. ഭഗവാന്റെ ആശ്രയം തേടണം. അത് മാത്രമേ ഒരു അഭയുള്ളൂ. ആത്യന്തിക ദുഃഖ നിവൃത്തിക്കായിട്ട് എന്താ ചെയ്തേ ഗജേന്ദ്രൻ? ശരണാഗതി ചെയ്തു. അപ്പൊ ഭഗവാനോ, ഒരു ഭക്തൻ ശരണാഗതി ചെയ്താ പിന്നെ ഭഗവാൻ അവിടെ ഒരു ക്ഷണം ഇരിക്കില്ല അല്ലേ? ഉടനെ പുറപ്പെടും. അങ്ങനെ ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്നു. ഭക്തനോട് കാരുണ്യം ഉണ്ട്. ഭഗവാൻ ഗരുഡനോട് പറയാണ്, കൂടിയ വേഗതയിൽ പോവൂ, ഇത്ര സ്ലോയിലല്ല, ഫാസ്റ്റായിട്ട് പോവൂ എന്ന് പറയാണ് ഗരുഡനോട്. പിന്നീടോ അടുത്തെത്തിയപ്പോഴോ ഭഗവാൻ സംസാരത്തിലേക്ക് കൈകുത്തിയിട്ട് ഒരു ചാട്ടം, അവതാരം എടുക്കണത് അങ്ങനെയാണ് അല്ലെ ഭഗവാൻ? അപ്പോ എങ്ങനെയാ? ഒരു തുമ്പിക്കൈയിന്റെ അറ്റം മാത്രമേ പുറത്തുള്ളൂ, വെള്ളത്തിന് പുറത്ത്. അപ്പോ ഗജേന്ദ്രൻ എങ്ങനെയാ അറിഞ്ഞ്? നല്ല ഗന്ധം വരുന്നു. തുളസിയുടെ, ഹരിചന്ദനത്തിന്റെ, പുഷ്പങ്ങളുടെ ഒക്കെ ഗന്ധമുണ്ട്. അപ്പോ ഈ തുമ്പിക്കൈയിന്റെ അറ്റം മാത്രമേ വെള്ളത്തിന് മുകളിലുള്ളൂ അല്ലെ? ഭഗവാൻ വന്നു എന്ന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ കൊടുക്കുക, എന്താ നൽകുക? ചുറ്റും താമര ഉണ്ടാവോ? തപ്പിയൊക്കെ നോക്കി, ഇല്ല. എല്ലാം
പിടിയാനുകൾക്കും കുട്ടികൾക്കും ആയിട്ട് പറിച്ചു കൊടുത്തു അല്ലേ? നമ്മളും ഇതുപോലെയാണ്. നമ്മുടെ സമയമൊക്കെ നമ്മൾ വെറുതെ കളയാണ്. TV കാണാൻ, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ഒക്കെ നമ്മൾ നമ്മുടെ സമയം ഇങ്ങനെ ചെലവാക്കുക. ഭഗവാനായിട്ട് സമയമില്ല നമുക്ക് നീക്കി വെക്കാൻ അല്ലേ? അപ്പൊ ഭഗവാനോ കാരുണ്യവാനാണ് അല്ലേ? ഭഗവാൻ സ്വന്തം താമര തന്നെ ആ തടാകത്തിലേക്ക് വെക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തപ്പി വേറെ താമരയുണ്ടോ ചുറ്റും തിരയണ നേരത്ത് ഈ താമര കയ്യിൽ കിട്ടി. ഈ ഗജേന്ദ്രന്റെ കയ്യില്. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് ആ ഗജേന്ദ്രൻ അത് എടുത്തിട്ട് ഭഗവാന് സമർപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, തന്നേക്കൂ തന്നേക്കൂ എന്ന് പറഞ്ഞിട്ട്. ഭഗവാന്റെ തന്നെയാണ്. എന്നാലും അതുപോലെയാണ് ഈ ചുറ്റുമുള്ള നമ്മൾ ഭഗവാൻ ഓരോ സമർപ്പണങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴേ എല്ലാം ഭഗവാന്റെ ഇത് തന്നെയാണ് അല്ലേ? നമ്മൾ കൊടുക്കണു, ഭഗവാന് ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു എന്നൊക്കെ വലിയവര് പറയുമ്പോഴേ എല്ലാം ഭഗവാന്റെ ഇത് തന്നെയാണ്. പക്ഷെ ആ സമർപ്പണ മനോഭാവം, അതാണ് ഭഗവാന് വേണ്ടത് അല്ലേ? ഭഗവാൻ സന്തോഷിച്ചു. ഈ കാണുന്നതൊക്കെയും ഭഗവാന്റെയാണ്. ആ സമർപ്പണം മാത്രമേ അദ്ദേഹത്തിന് വേണ്ടൂ. അപ്പൊ ഭഗവാനോ ആ താമര ഒന്ന് തൊട്ടു. ഗജേന്ദ്രൻ ഭഗവാന് സമനായി. അങ്ങനെ രണ്ടുപേരും കൂടെ ഗരുഡാരൂഢനായി വൈകുണ്ഠത്തിലെത്തി. അതെ, ഇപ്പൊ മനസ്സില് നമ്മൾ എന്താ ചെയ്യണ്ടേ? എപ്പോഴും ഭഗവാനെ മനസ്സിൽ വെക്കുക. ദുഃഖമാകുന്ന ആ മുതലയിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സാകുന്ന താമരയുണ്ടല്ലോ, അത് ഭഗവാന് സമർപ്പിക്കണം നമ്മൾ ഓരോരുത്തരും. ആന ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. പരമഭക്തനായിരുന്നു. സമാധിയിലിരുന്ന നേരത്ത് ഗുരുനാഥൻ വന്നപ്പോൾ ബഹുമാനിച്ചില്ല. മൗനവ്രതത്തിലായിരുന്നു. അപ്പൊ ശപിച്ചു. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് ഗജേന്ദ്രനാവുകയാണ്. അപ്പോഴും ഭക്തിക്ക് കുറവുണ്ടായില്ല. ഇപ്പോ ഒരു അപകടത്തില് പെട്ടപ്പോ മുൻജന്മത്തിൽ പഠിച്ച ശാസ്ത്രമൊക്കെ ഓർമ്മ വന്നു അല്ലേ? അതുകൊണ്ട് ഉപകാരായി. എന്നാ ഈ മുതലയോ ദേവല മഹർഷിയെ കളിയാക്കി അതില് ശാപം ലഭിച്ച ഗന്ധർവനായിരുന്നു ഈ ജൂഹു എന്നുള്ള മുതല. അപ്പൊ മഹാത്മാക്കളെ നിന്ദിക്കാൻ പാടില്ല അല്ലേ? തർപ്പണ സമയത്ത് തർപ്പണത്തിന് ഈ ഇവിടെ ഇറങ്ങിയ വെള്ളത്തിലിറങ്ങിയ ആ മഹർഷിയുടെ കാലിലെ വെള്ളത്തിനടിയിലൂടെ വന്നിട്ട് ആ മഹർഷിയുടെ കാല് പിടിച്ചു വലിച്ചു. വെറുതെ ഒരു തമാശയ്ക്ക് അങ്ങനെ ചെയ്തതാണ്. അപ്പോഴാണ് മുനി ശാപം കിട്ടിയത്. നീ മുതലയായി തീരട്ടെ എന്ന് ശാപം. അങ്ങനെ അപ്പൊ ഈ ഗജേന്ദ്രൻ എന്നുള്ള ആ ഭക്തന്റെ കാല് പിടിച്ചിട്ട് ആ മുതലയ്ക്കും മുക്തി ലഭിക്കുകയാണ്. അപ്പൊ നേരിട്ട് നമുക്ക് ഭഗവാനെ പിടിക്കാൻ സാധിച്ചില്ല വിചാരിക്കുക, ഭക്തനെ പിടിച്ചാലും മതി, നമുക്ക് ശ്രേയസ് ഉണ്ടാവും എന്നാണ്. അപ്പൊ ഗജേന്ദ്രന്റെ വാക്കുകൾ എന്താണ്? ഭഗവൻ, അങ്ങയ്ക്ക് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ പയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവമംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായിട്ട് ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ ഒരു ഭക്തന് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഗജേന്ദ്രൻ എന്താ പറയണേ? ഞാൻ പ്രീതിയാണ് ചോദിക്കുന്നത്, പക്ഷേ ഭഗവാന്റെ മഹത്വമല്ലാതെ ഭക്തർ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. ഭക്തര് വേറൊന്നും ആവശ്യമില്ല. 53-ാമത്തെ പേജിലെ 2-ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കൂ. ആരാ വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാഗവതത്തിൽ തന്നെ 19:4-67 ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നതും ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും ആഗ്രഹിക്കുന്നില്ല. 1. എന്നിൽ വിലയം പ്രാപിക്കുക, സായുജ്യം. 2. എന്റെ ലോകത്ത് പാർപ്പിടം ലഭിക്കുക, സാമീപ്യം. 3. എന്റെ സമൃദ്ധികൾ മുഴുവനും നേടുക. 4. എന്റെ രൂപം നേടുക, സാരൂപ്യം. ഞാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുക, സാലോക്യം. ഇവയിൽ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവർ ഭൗതിക സമൃദ്ധിയെ എത്ര നിസാരമായി കണക്കാക്കുന്നു എന്നത് വ്യക്തമാണല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ അതാണ് പറയണേ, ഒരു ഭക്തൻ ഒന്നും ഭുക്തിയും മുക്തിയും സിദ്ധിയും ഒന്നും ആഗ്രഹിക്കില്ല. പിന്നെ ഈ നാഗപത്നിമാരുടെ പ്രാർത്ഥനയിൽ എന്താണ് പറയണത്? സമാനമായിട്ടുള്ള ആശയം തന്നെയാണ് നാഗപത്നിമാര് പറയാണ്, ഭഗവാനെ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കള് അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗസിദ്ധികളോ ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസ്സാരമായി കരുതുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കും എന്നാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ ശ്രുതി എന്ന് പറഞ്ഞാല് വേദങ്ങള് അല്ലെ. അപ്പൊ ആത്മജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാൻ വിഷമാണ് എന്ന് ശ്രുതികൾ പറയാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനല്ലേ? അതുകൊണ്ട് ജീവൻ മുക്തരായിട്ടുള്ള ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് ഗാർഹിക സുഖാനുഭൂതികളൊക്കെ ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയും. അപ്പൊ ആത്മജ്ഞാനം എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും സ്വത്വത്തെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനം തന്നെയാണ് അല്ലേ? ഞാൻ ആരാണ്? ഈ എൻ്റെ ഉള്ളിലെ ആത്മാവിനെയും ആ പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനം തന്നെയാണ് ആത്മീയ ജ്ഞാനം എന്നുള്ളത്. ശ്രീമദ് ഭാഗവതത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകളുണ്ട്. 55-ാമത്തെ പേജിലെ ആ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കൂ. വായിക്കൂ. ശ്രീമദ് ഭാഗവതം 11, 20, 34 കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന വാക്കിൽ ശ്രദ്ധിക്കുക. ഉദ്ധവരെ, എന്റെ സേവനത്തിൽ മാത്രം അഭയം നേടിയിട്ടുള്ള ഭക്തന്മാർ മറ്റൊരു താല്പര്യമോ അഭിലാഷമോ ഇല്ലാതെ എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ മാത്രം അത്യന്തം നിഷ്ഠയോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വെച്ച് നീട്ടിയാൽ അവർ നിരാകരിക്കുകയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഭൗതിക ലോകത്തുള്ള വസ്തുക്കളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ ഭാഗവതം 11, 14, 14 ഭഗവാൻ വീണ്ടും പറഞ്ഞു, ഉദ്ധവരെ, എന്നെക്കുറിച്ചും എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സ്വർഗലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:10-6 ശിവപെരുമാൻ ദേവിയോട് പറയുന്നു, ദേവി, മഹർഷി മാർക്കണ്ഡേയൻ എന്ന മഹാബ്രാഹ്മണന് ഭഗവാൻ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും സിദ്ധിച്ചു. എന്നാൽ ഒരിക്കലും ഭഗവാനോട് എന്തെങ്കിലും വരം ചോദിച്ചിട്ടില്ല, ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം പോലും. ഹരേ കൃഷ്ണ. അപ്പൊ ഓരോരുത്തരുടെ ആ ഭുക്തിയും മുക്തിയും ഒക്കെ നിസ്സാരമാണ്, അതൊക്കെ നിരർത്ഥകമാണ് എന്ന് കാണിക്കുന്ന ഓരോ ഉദ്ധരണികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു റിസർച്ച് പേപ്പർ പോലെയാണ് ഈ അധ്യായം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. ഇപ്പൊ ഭഗവാനെ കാർത്തിക മാസത്തില് ഉരലിൽ കെട്ടിയിട്ടു അല്ലേ യശോദാമ്മ. ഭഗവാൻ ആ പരബ്രഹ്മമാണ്, അതൊന്നും അമ്മയ്ക്ക് അറിയണ്ട അല്ലെ, അമ്മയ്ക്ക് അമ്മയുടെ മോനാണ്. അങ്ങനെ ഭഗവാന്റെ ആ നാരദ പഞ്ചരാത്രത്തിൽ എന്താണ് ഭഗവാനെ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ, മതപരമായ വ്രതാനുഷ്ഠാനങ്ങൾ അത് ഹനുമാൻ സ്വാമി പറയുന്നതാണ് കേട്ടോ. നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പൂർണ്ണതയോ സാമ്പത്തിക ലാഭമോ ഐന്ദ്രിയ സുഖങ്ങളോ മുക്തിയോ അതുപോലെ എന്തെങ്കിലും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താ പിന്നെ വേണ്ടത്? അങ്ങയുടെ പാദത്തിൽ അഭയം നൽകണമേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന എന്നാണ്. ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്ന കാര്യത്തിലും സമാനത തന്നെയാണ്. മഹാബ്രാഹ്മണ, വൃത്രാസുരൻ മഹാഭാപിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാമവും അജ്ഞാനവും നിറഞ്ഞതായിരുന്നു അയാളുടെ മനോഭാവം. പിന്നെ എങ്ങനെയാണ് അയാൾ ഭഗവാൻ നാരായണന് വേണ്ടി ഭക്തിയുത സേവനം നടത്തുക എന്ന സമ്പൂർണ്ണ ഘട്ടം വരെ എത്തിയത് എന്നാണ്. കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയ മഹാത്മാക്കൾക്കും അതുപോലെ ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവർക്ക് പോലും ഭഗവത് ഭക്തന്മാരാകുന്നതിന് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോ അങ്ങനെയുള്ള ആളുകളൊക്കെ കുറവാണ്. വൃത്രാസുരൻ അത്തരത്തില് ഭക്തനായി തീർന്നത് എന്നില് അത്ഭുതം ഉളവാക്കുന്നുണ്ട്
എന്നാണ്. അല്ലെങ്കിൽ അസുരന്മാരൊക്കെ സ്വതവേ ക്രൂര കൃത്യങ്ങളെ ചെയ്യുള്ളൂ അല്ലേ? ഭഗവത് സേവനമൊന്നും അവർക്ക് വശമല്ല. ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയണ സന്ദർഭത്തില് കുന്തിദേവി അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അതൊന്ന് വായിക്കൂ. 59-ാമത്തെ പേജില് മഹാജ്ഞാനികൾക്കോ എന്ന് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര വലിയവനാണ് അങ്ങ് അല്ലേ? ഭഗവാന്റെ ആ മഹത്തരമായിട്ടുള്ള ആ ശ്രേഷ്ഠതമമായ ആ സ്റ്റാറ്റസ് ആർക്കും സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്രയ്ക്ക് വലുതാണ് അല്ലേ? അപ്പൊ ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിനപ്പുറം നിൽക്കുന്ന മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാ അതിരേകത്തെ എന്നെപ്പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? കുന്തിദേവി പറയാണ്, എങ്ങനെയാ ഞങ്ങൾ മനസ്സിലാക്കുക അങ്ങയെ? ജീവൻ മുക്തരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാവൂ എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഭാഗവതത്തിലെ പല പല കോട്ടിങ്സ് ആണ് ഇവിടെ നമ്മൾ കണ്ടത് അല്ലെ? ഭക്തൻ ഒരിക്കലും 5 തരത്തിലുള്ള മുക്തി ആഗ്രഹിക്കില്ല, നമ്മൾ കണ്ടു. അപ്പൊ അതിലൊന്നും അവർക്ക് ആ ഭക്തന് ആഗ്രഹമില്ല. ഇപ്പൊ സായുജ്യം എന്നുള്ളത് ഒട്ടുമേ ആഗ്രഹിക്കില്ല. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല, എന്നാലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായതല്ല എന്ന് മാത്രം. അപ്പൊ ഈ 4 തരം മുക്തിയിൽ ലഭിച്ച മുക്താത്മാക്കളിൽ ചിലര് കൃഷ്ണപ്രേമത്തിലൂടെ പിന്നീട് അവര് ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുമുണ്ട് എന്നാണ്. അപ്പൊ അവര് വൈകുണ്ഠ ലോകത്തിലെത്തിയിട്ട് 4 തരം മുക്തിയും കൈവരിച്ചവര് പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായിട്ട് കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലുത് ഏതാണ്? ഭഗവാനോടുള്ള ഭക്തിയുത സേവനം തന്നെയാണ്. മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവര് പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ ആ തലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. തുടക്കത്തിലൊക്കെ അവര് ആഗ്രഹിക്കുക എന്താണ്? ഭഗവാന്റെ പോലെയുള്ള ഐശ്വര്യ സമൃദ്ധികളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കും. പക്ഷെ കുറച്ചൊക്കെ പാകത വരുമ്പോഴോ ഈ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടന്നതുമായിട്ടുള്ള ആ കൃഷ്ണപ്രേമ ഉണ്ടല്ലോ, അത് അവരുടെ ഹൃദയങ്ങളിലൊക്കെ ഇങ്ങനെ തളിരിടും. അതിനെ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണ്. മറ്റു മുക്തി പദവികൾ ചിലപ്പോഴൊക്കെ കൈക്കൊണ്ടുവന്ന് വരും. അപ്പോ ഈ വൈകുണ്ഠത്തിലെ ഭഗവാന്റെ സ്വരൂപം എന്താണ്? ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപമാണ് അല്ലെ? അത് ഒഫീഷ്യലാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോ ആ രൂപത്തിലാണ്. അതല്ലെങ്കിലോ വെറും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴോ ദ്വിഭുജമായിട്ടുള്ള അല്ലെ ആ എന്താണ് ശ്യാമസുന്ദര രൂപത്തിലാണ് പോകുന്നത്. അത് വൃന്ദാവനത്തിലെ ആ ഭാവം ഏതാണെന്നറിയോ? മാധുര്യ ഭാവാണ്. രൂപമാധുരി, വേണുമാധുരി, പ്രേമമാധുരി, ലീലമാധുരി, അങ്ങനെ ആ വൈകുണ്ഠത്തില് ശാന്തഭാവാണ് ഉണ്ടാവുക. വൃന്ദാവനത്തിലോ മാധുര്യരസം, മാധുര്യഭാവാണ് ഉണ്ടാവുക. അങ്ങനെയാണ് ഭഗവാന്റെ ഓരോ സ്ഥലത്തുള്ള ഓരോരോ ഭാവങ്ങള്. ഇതൊക്കെയും ഭക്തരൊക്കെ വളരെ ആസ്വാദ്യകരമായിട്ടുള്ളതാണ്. ഇപ്പൊ ഭഗവത് ഭക്തന്മാര് പല തരത്തിലുണ്ട്. അവരിൽ വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തരായിട്ട് കരുതപ്പെടുന്നത്. അത്തരം ഭക്തന്മാര് ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ ഒന്നും സമൃദ്ധിയിൽ ആകൃഷ്ടരല്ല, ആകർഷിക്കപ്പെടില്ല. അവരൊന്നും, അവർക്ക് എന്തേ വേണ്ടൂ? ഭഗവാനില് അചഞ്ചലമായിട്ടുള്ള ഭക്തി, അല്ലെ ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം, അതുമാത്രമാണ് അവര് ആഗ്രഹിക്കുക. ഗോകുലത്തിലെ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്നുള്ള നിഗമനത്തിലാണ് ഇവിടെ ശ്രീലരൂപ ഗോസ്വാമി എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാ പറയണേ അല്ലെ? ഏറ്റവും വലിയ മഹർഷീശ്വരന്മാരെക്കാളൊക്കെ മുകളിലാണ് അല്ലെ ഗോപികമാരുടെ സ്ഥാനം. ഭക്തരിലെ ഉത്തമ ഭക്തരാണ് അവരാണ്
അല്ലേ? അതിലും ഉന്നത ഭക്തയാണ് രാധാറാണി, നമുക്കറിയാം. ഇപ്പൊ ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കില്ല. ഉദാഹരണത്തിനോ ശ്രീരാമഭക്തനായിട്ടുള്ള ഹനുമാൻ അറിയാം ശ്രീരാമനും നാരായണനും കൃഷ്ണനും ഒക്കെ ഒന്ന് തന്നെയാണ് ഹനുമാൻ സ്വാമിക്ക് അറിയാം. എന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കാനാണ് ഹനുമാൻ ഇഷ്ടം. അതൊക്കെ ഓരോ ഭക്തന്റെയും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളാണ്. അപ്പൊ നമുക്കും അതെ, ഭഗവാനെ ഏത് രൂപത്തിലാണോ ധ്യാനിക്കേണ്ടത് അല്ലേ, നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. ഭഗവാന് അസംഖ്യം രൂപങ്ങളുണ്ട്. പക്ഷേ കൃഷ്ണനാണ് ആദി രൂപം. വിവിധ രൂപങ്ങളിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണ്. എങ്കിലും കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരെന്ന് പൊതുവെ കരുതപ്പെടുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ അല്ലേ, ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപം അല്ലേ, ആ ശ്യാമ മോഹനൻ, അതും പിന്നെ എന്താണ് ബലരാമനെ എന്താ പറയാ, ശ്വേതസുന്ദരനാണ് അല്ലേ ബലരാമൻ. ഭഗവാനോ, ഭഗവാൻ ശ്യാമമോഹനനാണ്. അങ്ങനെയുള്ള ആ രൂപത്തില് കൃഷ്ണ രൂപത്തില് ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരായിട്ടുള്ളവര് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത് ആണ്. ഇപ്പൊ ഭഗവാന്റെ ആ ബാലരൂപത്തിലുള്ള ബാല ഭാവത്തില് ലീലാവിലാസങ്ങള് കാണിക്കുന്ന ഭൂമിയാണ് അല്ലെ വൃന്ദാവനം. സകലവിധമായിട്ടുള്ള ആ അസ്തിത്വത്തിന്റെയും ഉന്നത മണ്ഡലമായിട്ടാണ് വൃന്ദാവനത്തെ കണക്കാക്കുന്നത്. ഇപ്പോ ഈ വൃന്ദാവനം ഗോലോക വൃന്ദാവനത്തിന്റെ തന്നെ ഭാഗമാണ് അല്ലെ, ഇവിടെ ഭൗതിക ലോകത്ത് പ്രത്യക്ഷമായിട്ടുള്ളതാണ്. അതിനെ ഗോകുലം എന്നും വിളിക്കും. ഇപ്പൊ ആത്മീയ ലോകത്ത് ഗോലോകമെന്നോ ഗോലോക വൃന്ദാവനമെന്നോ ഒക്കെ പറയും അല്ലെ. പക്ഷെ ഇവിടെയോ, ഇവിടെ വൃന്ദാവനം ഗോകുലം എന്നൊക്കെയാണ് നമ്മള് ഭൗതികതയില് അതറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഇത്രയാണ് പറയാനുള്ളത്. ചാപ്റ്റർ 4 ഭക്തൻ. നിങ്ങളുടെ ഭക്തൻ എല്ലാ സൗകര്യങ്ങളും നിരസിക്കുകയും ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ലയിക്കുകയും ചെയ്തു. കൃഷ്ണൻ ഉദ്ധവരോട് എന്താ പറയണേ? എന്റെ ഭക്തർ 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യം പോലും അംഗീകരിക്കില്ല. എന്റെ ഭക്തന് ബ്രഹ്മമോ ഇന്ദ്രന്റെ സ്ഥാനമോ 8 അതീന്ദ്രിയ പരിപൂർണതകളോ ആവശ്യമില്ല. അഷ്ട ഐശ്വര്യ സിദ്ധികളോ ഒന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. മാർക്കണ്ഡേയ ശുദ്ധ സ്നേഹം നേടി അതിനാൽ ഒരു അനുഗ്രഹവും ആഗ്രഹിക്കുന്നില്ല. മാർക്കണ്ഡേയന്റെ കഥ നമുക്കറിയാം അല്ലെ. മാർക്കണ്ഡേയൻ ഉന്നത ഭക്തനായിരുന്നു. അദ്ദേഹം ഒരു വേള നരനാരായണന്മാരെ പ്രത്യക്ഷപ്പെടുത്തി എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കുകയാണ്. മാർക്കണ്ഡേയനോട് പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട, മായയെ കാണണം എന്ന് പറയാണ്. മായയെ അവസരമാകുമ്പോ കാട്ടിത്തരാം എന്ന് പറയാണ്. അങ്ങനെ ഇദ്ദേഹം തർപ്പണത്തിന് ജലത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ പെട്ടെന്നൊരു പ്രളയം വരികയാണ്. എല്ലാമേ മുങ്ങിപ്പോയി. ഒരു പർവ്വതത്തിന്റെ മുകളിലായിട്ട് ഒരു വടവൃക്ഷമുണ്ട്. അതിൽ ഒരേ ഒരു ഇല, ആ ഒരു ഇലയില് ഒരു നീല പ്രകാശം. നോക്കുമ്പോ ഒരു ചെറിയ ഉണ്ണിയാണ് അതില്. ആ ഉണ്ണി ശ്വാസം എടുക്കുമ്പോഴ് ഈ പ്രപഞ്ചം ആകെ അകത്തേക്ക് പോണു. നിശ്വസിക്കുമ്പോഴോ അത് മുഴുവൻ പുറത്തേക്ക് വരുന്നു. എന്താണ്? അങ്ങനെ കുറെ നേരം നോക്കി നിന്നു മാർക്കണ്ഡേയൻ. അപ്പോ മനസ്സിലായി ഈ പോക്കുവരവ് നിയന്ത്രിക്കുന്നത് ഈ ഉണ്ണിയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഈ ഉണ്ണിയുടെ കാല് ചെന്ന് പിടിക്കുകയാണ്. പിടിച്ചതോ ആശ്രമത്തിന്റെ തൂണായിരുന്നു. അങ്ങനെ അത് മായയാണ്, ഇതാണ് മായ എന്ന് ഭഗവാൻ കാട്ടിക്കൊടുത്തതാണ് മാർക്കണ്ഡേയന്. ഇവിടെ എന്താണ്? പരമഹംസന്മാർക്ക് മാത്രം നിങ്ങളെ അറിയാൻ കഴിയുമെങ്കിൽ എനിക്ക് ബുദ്ധി കുറവാണ്, എനിക്ക് നിന്നെ അറിയാം. കുന്തിദേവി പറയുന്നതാണ്. മുക്തരായവർ പോലും കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു അല്ലെ. യോഗികള് ജ്ഞാനികള് എന്നൊക്കെ പറയില്ലേ,
മുക്തരായവരാണ്. ഭൗതികതയിൽ നിന്ന്, ആ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തരായവര് പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളാലെ ആകർഷിക്കപ്പെടുന്നവര് തന്നെയാണ്. മുക്തരായവർ പോലും ഭക്തരാകണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വളരെ അപൂർവമാണ്. അല്ലെ, മുക്തരായിട്ട് പല പല മുക്തി കിട്ടിയിട്ട് പോയവരും പിന്നീട് കൃഷ്ണ ലോകത്തേക്ക് ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് മുക്തിയുടെ തരം, ഇത് നമ്മൾ കണ്ടതാണ്, 5 തരം മുക്തി. ആദ്യ ചില ഭക്തർക്ക് മുക്തിയുടെ തരം നമ്മൾ കണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. സുസ്മിത മാതാജി ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലൊക്കെ പോയി വന്നിരിക്കുക. എല്ലാവരും ഉം. വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ നാളെ ക്ലാസ്